We are in the middle of what's been forecasted as Ontario's biggest winter storm in years. ഹലോ ഗായ്സ്, നമസ്കാരം. കനേഡിയൻ അപരതൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെന്ന് പറഞ്ഞാൽ വളരെ ഒരു ഷോർട്ട് വീഡിയോ ആണ്. കാര്യം ഇത് ഇന്നൊരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയാഗ്രയിൽ ഒണ്ടാരിയോ മൊത്തത്തിൽ ഏകദേശം ഒരു 45 സെൻറ്റിമീറ്റർ സ്നോ ഉള്ളൊരു ദിവസമാണ്. ഭയങ്കര ഒരു എന്താ പറയുക, ഇന്നലെ ഒരു ഏകദേശം ഒരു രാത്രിയിൽ ഒരു 9 മണി 10 മണി ആയപ്പോൾ തുടങ്ങിയ സ്നോയാണ്. ഇന്നിപ്പം വൈകുന്നേരം ആയിട്ടും കഴിഞ്ഞിട്ടില്ല. സോ നമ്മളിന്ന് സ്നോ ക്ലീനിങ്, നമ്മളിപ്പോൾ നാഗ്രയിലോട്ട് മൂവ് ചെയ്ത കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ നമ്മളിവിടെ വീട് മേടിച്ചതിന് ശേഷം ആദ്യത്തെ ഒരു സ്നോ ക്ലീൻ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ എന്നാലും നമുക്കതൊരു സ്നോ ക്ലീനിങ്ങിൻ്റെ പ്രോസസ്സ് എന്താണെന്നൊക്കെ നമുക്കൊന്ന് കാണാം. സോ നമുക്ക് നേരെ ഇപ്പം ഈ ഒരു വിൻ്ററിൽ ഈ ഒരു സ്നോ സ്റ്റോമിൻ്റെ അവിടെ ഈ ഒരു ഏരിയയിലെ ലൊക്കാലിറ്റിയിലെ ഒരു വ്യൂ ഒക്കെ നമുക്കൊന്ന് കണ്ടതിന് ശേഷം സ്നോ ക്ലീനിങ്ങിലോട്ട് പോകാം. ഇതാണ് ഇവിടുത്തെ ഇന്നത്തെ സ്റ്റോയുടെ ഒരു അവസ്ഥ. സോ ഇതൊക്കെ നമ്മുടെ ഡ്രൈവേ ആണ്. സോ ഇതൊന്നും ക്ലീൻ ചെയ്യാനായിട്ട് ഇനി കംപ്ലീറ്റ്, ബാക്കി അപ്പുറത്തെ വീട്ടുകാരൊക്കെ ക്ലീൻ ചെയ്തു. ഇനി നമ്മളിനി ഇത് മുഴുവൻ ഇന്ന് ക്ലീൻ ചെയ്യണം. ഭയങ്കര പാടാണ്, നല്ല കാറ്റടിച്ചോണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഫസ്റ്റ് സ്നോയിങ് എക്സ്പീരിയൻസ്? ഫസ്റ്റ് സ്നോ റിമൂവൽ എക്സ്പീരിയൻസ് നല്ല പാടാണല്ലേ? പിന്നെ ഓൾറെഡി കൈ കുറച്ച് വേദനയായിട്ടിരിക്കുക, ബൂസ്റ്റർ ഡോസ് എടുത്തിട്ട് അതിൻ്റെ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ക്ലീൻ ചെയ്താൽ പോലും ഏകദേശം 2 ദിവസം എടുത്തു ഗവൺമെൻറ്റിന് നമ്മുടെ ഫ്രണ്ടിലുള്ള റോഡിലുള്ള സ്നോയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട്. മഞ്ഞ് കൊണ്ട് മൂടപ്പെട്ട ഒരു രാജ്യമായതിനാൽ ഇതിനുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ സദാസമയം അവൈലബിൾ ആണ്. അങ്ങനെ ഏകദേശം 3 ദിവസത്തോളം എടുത്തു നമുക്ക് ഈ ഒരു ഡ്രൈവേയിലുള്ള മഞ്ഞൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട്. നമ്മുടെ ഡ്രൈവേ എന്ന് പറഞ്ഞാൽ ഏകദേശം 2 കാർ ഇടാനുള്ള വീതി ഉള്ളതിനാൽ നമുക്ക് അത്രയും സ്നോ കൂടുതൽ ക്ലീൻ ചെയ്യേണ്ടി വന്നു. താങ്ക്സ് ഫോർ വാച്ചിങ് അവർ വീഡിയോ. ഇനി അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാണുന്നവരെ ബൈ.